ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈഫ് സ്ട്രീംസ്. ഇന്ന് ആദ്യം തന്നെ ഒരു പുസ്തകമൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളെ വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എവറി ഡേ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സോ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ സ്വന്തം ഒരു ബുക്കാണ് കേട്ടോ. ഈ സ്കൈസ് ദി ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക്. ഇതിൽ ഞാൻ പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. മീ ഇൻ 2022 ഓഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു 2 കൊല്ലം മുന്നേ എഴുതി വെച്ചതാണ് കേട്ടോ. 2020 എഴുതി വെച്ചതാണ്. ഡീക്ലറ്റർ ഡിസംബർ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 2020 ഡിസംബറിലാണ്. നമ്മുടെ മാസ്റ്റർ ഗ്രോസറി ലിസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന കൊട്ടേഷൻസ് ഉണ്ടാവും. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല എന്തെങ്കിലും തോട്ട്സ് ഉണ്ടായിരിക്കും. ഞാൻ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും വീഡിയോസിൻ്റെ ഐഡിയാസ് ഉണ്ടായിരിക്കും ഇതിൽ. പിന്നെ ഇതെന്തൊക്കെയോ കൊട്ടേഷൻസ് എഴുതി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കമ്പാരിസൺ ഇസ് ദ തീഫ് ഓഫ് ജോയ്. തിയോഡോർ റൂസ്വെൽറ്റിൻ്റെ സെൻറ്റൻസാണ്. കമ്പാരിസൺ ഇസ് ദ തീഫ് ഓഫ് ജോയ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. യൂട്യൂബിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, യൂട്യൂബിൻ്റെ ഗ്രോത്തിന് യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചില ടിപ്സ്, ഇങ്ങനെ പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള എൻ്റെ ഒരു നിധി പേടകമാണ് ഈ പുസ്തകം. അപ്പോൾ ഇതിലെ ഡീക്ലറ്റർ ഡിസംബർ 2020 ഞാൻ ചെയ്ത കാര്യങ്ങളാണിത്. അപ്പോൾ ഈ പ്രാവശ്യം ഡീക്ലട്ടറിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. ഒരുവിധം സാധനങ്ങളെല്ലാം ഞാൻ ഒഴിവാക്കി കഴിഞ്ഞു. ഞാനിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ വീടിനെ പല ഏരിയാസായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സെക്ഷൻ യൂട്ടിലിറ്റിയാണ്, പിന്നെ കിച്ചണാണ്. അതിൽ തന്നെ ഇപ്പോൾ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ യൂട്ടിലിറ്റി ഷെൽഫ് അപ്പ്, യൂട്ടിലിറ്റി ഷെൽഫ് ഡൗൺ, വാഷിംഗ് മെഷീൻ ഇൻസൈഡ് ഔട്ട്സൈഡ്, സിങ്ക് അതിൻ്റെ സ്ലാബ് ഉണ്ട്, പിന്നെ ഡസ്റ്റ്ബിൻസ് വെച്ചിട്ടുള്ള ഏരിയ ഉണ്ട്, യൂട്ടിലിറ്റിയിലേക്കുള്ളൊരു ഡോറുണ്ട്, അതുപോലെ വിൻഡോ ഉണ്ട്. അതിൻ്റെയൊക്കെ ക്ലീനിങ് ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. കിച്ചണിലോട്ട് വരുമ്പോൾ കിച്ചണിൻ്റെ ലോഫ്റ്റ് ഉണ്ട്, അതായത് ഏറ്റവും മേലെയുള്ള സ്ഥലം. പിന്നെ അപ്പർ ക്യാബിനറ്റ്സ്, ലോവർ ക്യാബിനറ്റ്സ്, വിൻഡോ, കബോർഡിൻ്റെ ഡോറുകൾ, ചിമ്മിനി, ഹോബ്, ഫ്രിഡ്ജിൻ്റെ ഔട്ട്സൈഡ് ഇൻസൈഡ് ക്ലീനിങ്, സിങ്ക്, പിന്നെ വാൾ ടൈൽസ് ഉണ്ട്, പാൻട്രി ഷെൽഫ്സ് ഉണ്ട്, വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ അവനും ഗ്രൈൻഡറും മിക്സിയും, പിന്നെ കട്ട്ലറി ഷെൽഫും, ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് ഡീക്ലട്ടറിങ്ങിന് വേണ്ടിയാണ് ഈ സെക്ഷൻസ് ഡിവൈഡ് ചെയ്തത്. പക്ഷേ ഞാനൊരു റൂമിൽ പോയി ആ റൂമിലുള്ള എവറി സിംഗിൾ തിങ് ഞാനതിൽ നോട്ട് ചെയ്തിട്ട് കിഡ്സ് റൂം, മാസ്റ്റർ ബെഡ്റൂം, ഗസ്റ്റ് റൂം, ലിവിങ് റൂം, ഡൈനിങ് റൂം, അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓരോ ഏരിയയിലും ഡീക്ലട്ടറിങ്ങിന് വലിയ നീഡില്ല. പക്ഷേ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നൊരു പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് മൺഡേ തൊട്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഈ പുസ്തകമൊക്കെ ഒന്ന് നിവർത്തിയത്. ഇപ്പോൾ ഓരോ പേജിൽ ഓരോ സെക്ഷനായിട്ട് ഫുള്ള് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോ ഏരിയയിലുള്ള ഒരു 3-4 വർക്ക് എടുത്തിട്ട് ഒരു ദിവസം രാവിലെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 15 മിനിറ്റിൽ ചെയ്ത് തീർക്കുക എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് യൂട്ടിലിറ്റിയിൽ നിന്നാണ്. അപ്പോൾ മൺഡേ നമ്മൾ യൂട്ടിലിറ്റിയുടെ ഏരിയ എടുത്തിട്ട് അവിടെ നമുക്ക് ചെയ്യാവുന്ന മേ ബി യൂട്ടിലിറ്റി ഷെൽഫിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി ഡസ്റ്റ്ബിന്നൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ എന്തെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യാനോ, ഡസ്റ്റ്ബിൻസൊക്കെ ഒന്ന് വാഷ് ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ക്ലീനിങ് കുറച്ച് ദിവസം കൊണ്ട് ഫിനിഷ് ഓഫ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഡെയിലി ക്ലീനിങ് റൂട്ടീനിലോട്ട് തിരിച്ചു പോകാനാണ് പ്ലാൻ. ഇത് ഞാൻ വൈകിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാണ്. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. നമ്മുടെ പാസ്ത ഉണ്ടല്ലോ, പാസ്ത ഉപയോഗിച്ചിട്ടുള്ള ചിപ്സാണിത്. അപ്പോൾ ഇതിവിടെ പിള്ളേർക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മാക്രോണി പാസ്തയുണ്ട്, പിന്നെ മറ്റേ ആ പാസ്തയുടെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. വേറൊരു ഷേപ്പിലുള്ളൊരു പാസ്ത കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, ഫ്യൂസിലി. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഭംഗി ഇത്തിരി കുറവായിരിക്കും, പക്ഷേ നമുക്ക് ഭംഗിയേക്കാൾ ഉപരി ഇന്ന് 4 മണിക്ക് കഴിക്കുക എന്നുള്ളൊരു പർപ്പസല്ലേ ഉള്ളൂ. കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കി അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി എടുത്ത് നമ്മൾ സാധാരണ പാസ്തയ്ക്ക് വേവിക്കുന്ന പോലെ തന്നെ അതിൽ വെള്ളം തിളച്ച് തുടങ്ങിയപ്പോൾ നമ്മുടെ 2 ടൈപ്പ് പാസ്തയും കൂടി അതിലിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അൽ ഡെൻറ്റെ എന്നല്ല അവരുടെ വേവിനെ കുറിച്ച് പറയാം. പാസ്തയുടെയും നൂഡിൽസിൻ്റെയൊക്കെ വേവിന് അങ്ങനെയല്ലേ പറയാം. അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്ക് അത്ര ഉറപ്പില്ല. ബട്ട് എന്തായാലും അങ്ങനെ അത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യം, ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ക്ലീനിങ് മെത്തേഡ് ഉണ്ടല്ലോ, അത് ഒരു ഓവറോൾ ക്ലീനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഇയർലി നമ്മളൊരു ഫുൾ ഒരു ക്ലീനിങ് ഒക്കെ ചെയ്യില്ലേ, ആ ഒരു പർപ്പസിന് ഉദ്ദേശിച്ചാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ എത്ര ദിവസം എടുക്കും എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ റഫ്ലി സ്പീക്കിംഗ് ഞാൻ ഈ കാറ്റഗറീസിനെ ഞാൻ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആകെ 49 ഏരിയാസാണ് ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ലെറ്റ്സ് ടേക്ക് ഇറ്റ് ആസ് 50 ഫോർ എൻ ഈസി ദിസ് തിങ്. അപ്പോൾ ഒരു ദിവസം ഒരു 3 അല്ലെങ്കിൽ 4 ഒക്കെ വെച്ച് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒക്ടോബർ എൻഡോടുകൂടി അല്ലെങ്കിൽ ഇഫ് നോട്ട് നവംബർ മിഡോടുകൂടി എന്തായാലും നമ്മുടെ ഏരിയാസ് എല്ലാം കവേർഡായി കഴിയും.
അത് കഴിയുമ്പോൾ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന ക്ലീനിങ് റുട്ടീനുണ്ട്, അതിലോട്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെയല്ല, എന്നാണ് മൺഡേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ, മൺഡേ ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. മേ ബി ട്യൂസ്ഡേ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തൊട്ട് നമ്മൾ ആ ഒരു സെഗ്മെൻറ്റും കൂടെ എവറിഡേ വിച്ച് ഏരിയ ഐ എം ക്ലീനിങ് അതും കുറച്ച് കാണിക്കാവുന്നതൊക്കെ ആണെങ്കിൽ കാണിക്കാം എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലാത്ത 3 കാര്യങ്ങളുണ്ട്. അതായത് 2 ബാൽക്കണികളുണ്ട്, പിന്നെ അതുമാതിരി 2 വാഷ്റൂംസ് ഉണ്ട്. ഇത് 2 ഇതിൽ ആഡ് ആയിട്ടില്ല കേട്ടോ. കാരണം അത് എപ്പോഴായാലും നമ്മൾ ക്ലീൻ ചെയ്യുമ്പം എല്ലാം ക്ലീൻ ചെയ്തിട്ട് തന്നെയാണല്ലോ പോകുന്നത്. ഇങ്ങനെ എടുത്തെഴുതാനുള്ള കാരണം ഇപ്പോൾ ഈ ലോഫ്റ്റ് ഒരിക്കലും നമ്മൾ ചിലപ്പോൾ ആ ഏരിയ ടച്ച് ചെയ്യില്ല. ഈ വിൻഡോസിൽ എനിക്ക് എപ്പോഴും ഒരു തലവേദനയാണ്. അത് ഭയങ്കര പൊടിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയയിൽ നമ്മുടെ വീട് 9th ഫ്ലോറിലാണെന്ന് പറഞ്ഞാലും പൊടി കൊണ്ട് ഒരു രക്ഷയില്ല, അത്രയും കാറ്റാണ് എപ്പോഴും. അപ്പോൾ അതനുസരിച്ച് പൊടി പറക്കുന്ന കാറ്റാണ്. അതുകൊണ്ട് അത് എപ്പോഴും ഡേർട്ടി ആയിക്കൊണ്ടിരിക്കും. ഈ സ്ലൈഡിങ് വിൻഡോൻ്റെ ഒക്കെ ആ ഒരു ഇടയിലുള്ള ഗ്യാപ്പിലൊക്കെ എപ്പോഴും പൊടി പിടിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും വീണ്ടും പൊടി പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമെന്ന് വിചാരിക്കണം. പിന്നെ നമ്മുടെ പാസ്ത നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോൾ അതിന് വെള്ളം മാറ്റി കളഞ്ഞിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലവറും കൂടി ഒന്ന് ആഡ് ചെയ്തൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് എണ്ണ തിളച്ച് കഴിഞ്ഞപ്പം ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് തിളപ്പിച്ച് അതിലോട്ട് ഈ പൊടിയൊക്കെ ചേർത്ത് പാസ്ത ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, വറുത്ത് കോരുമ്പോൾ കുറച്ച് എണ്ണ ഉണ്ടാവും, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലോട്ട് വറുത്ത് കോരുക. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് എന്താണെന്നറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് പൊടി കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ ആഡ് ചെയ്ത കോൺഫ്ലവർ മൈദ കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഈ എണ്ണ കണ്ടോ ഏതാണ്ട് ഒരു കുറുക്കിൻ്റെ പരുവത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തോ എനിക്ക് തോന്നുന്ന പൊടി കൂടിപ്പോയത് തന്നെ ആയിരിക്കണം, അല്ലാണ്ട് ഇത്രയും ഒരു പ്രശ്നം വരാറില്ല. പിന്നെ കുറച്ച് എണ്ണയിലാണ് ഞാൻ ഈ കസരത്തൊക്കെ കാണിച്ചത്, ഒരുപാട് എണ്ണ വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അത് വറുത്ത് കോരി കഴിഞ്ഞാൽ ആ ഒരു ചൂടോട് കൂടി തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. വേറെ എന്തെങ്കിലും തരം ഫ്ലേവറിങ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. നമുക്ക് വല്ല ബിരിയാണി മസാലയോ തന്തൂർ മസാലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഒരു നല്ലൊരു ഫ്ലേവറിന് അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ഒപ്പം കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. കാരണം ഈ പൊടികൾക്ക് വേണ്ട ഉപ്പും വേണം. പിന്നെ നമ്മൾ പാസ്ത വേവിച്ചപ്പോഴാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പിന്നെ ആ കോൺഫ്ലവർ ഇത്രയധികം നമ്മൾ ചേർത്തു, മൈദ ചേർത്തു, പിന്നെ ഇപ്പോൾ ഈ മസാലകളൊക്കെ ചേർത്തല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള അത്ര ഉപ്പൊക്കെ ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെന്ന് പറയുന്നത് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്നൊരു ക്രഞ്ചി സ്നാക്ക് വേണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ വിൻ സിറ്റുവേഷൻ, നമുക്കാണെങ്കിൽ സമയലാഭം, കുട്ടികൾക്കാണെങ്കിൽ സാധനം ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ സ്നാക്സിൻ്റെ പരിപാടികളൊക്കെ വേഗം അവസാനിപ്പിച്ച് ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയായി. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഒരുമിച്ച് ഒരു ഡിന്നർ പ്ലാൻ ഉണ്ട്, അതിനുവേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ സീ യു നെക്സ്റ്റ് ടൈം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.